പണ്ട് കാലം മുതലേ നമ്മുടെ മുത്തശ്ശിമാരുടെ കേശ സംരക്ഷണത്തിലെ രഹസ്യക്കൂട്ടിൽ പരസ്യമായ ഒരു ചേരുവയാണ് കയ്യുന്നി, കഞ്ഞണ്ണി എന്നെല്ലാം അറിയപ്പെടുന്ന ഈ ചെടി. ഈർപ്പമുള്ള ഇടങ്ങളിലും വയൽ വരമ്പത്തും ധാരാളം കാണപ്പെടുന്ന ഇവ തലമുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. ചെറുപ്പത്തിൽ സ്കൂൾ വിട്ട് വന്ന ശേഷം അച്ചമ്മയോടൊപ്പം പുഴയിൽ കുളിക്കാൻ പോകുമ്പോൾ വയൽ വരമ്പത്ത് കര പറ്റി നിൽക്കുന്ന കയ്യുന്നി സമൂലം പറിച്ചെടുത്ത് ചെമ്പരത്തിയോടൊപ്പം കല്ലിലിടിച്ച് താളിയാക്കി തലയിൽ തേച്ച് പിടിപ്പിച്ചു തരുമായിരുന്നു അച്ചമ്മ. അപ്പോൾ കണ്ണിനും തലയ്ക്കും കിട്ടിയിരുന്ന കുളിർമ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു. കയ്യുന്നിയുടെ ഗുണങ്ങൾ അറിയുന്ന അച്ചമ്മ കയ്യുന്നിയിട്ട് കാച്ചിയ എണ്ണ നെറുകയിൽ വെച്ച് കുളിപ്പിക്കുമായിരുന്നു. ഇത് കണ്ണ് തെളിയാനും അതുവഴി കാഴ്ചശക്തി കൂടുവാനും സഹായിക്കുമെന്ന് നമ്മൾ എത്ര പേർക്കറിയാം. നിങ്ങൾ വീട്ടിൽ കുടിവെള്ളം തിളപ്പിക്കുമ്പോൾ പതിമുഖം, കരിങ്ങാലി പോലുള്ളവ ചേർക്കാറില്ലേ? എങ്കിലിനി ഇടയ്ക്കൊക്കെ കയ്യുന്നിയുടെ 2-3 ഇലയും ഇട്ടോളൂ. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഓക്സിഡൻ്റൽ ഘടകങ്ങൾ അടങ്ങിയ ഈ സസ്യം പുറമേ എന്നതുപോലെ അകത്ത് കഴിക്കുന്നതും വാത കഫരോഗങ്ങൾ അകറ്റാനും ശരീരത്തിലെ നീർക്കെട്ട് കുറയാനും അത്യുത്തമമാണ്. നമ്മളിൽ പലരും ആഴ്ചയിൽ ഒരു ദിവസം ഉലുവ, ചെറുപയർ, മുട്ടവെള്ള തുടങ്ങിയവ ഹെയർ പാക്കുകളായി തലയിൽ ഉപയോഗിക്കുന്നവരായിരിക്കാം. ഇനി അതിൽ ഒരല്പം കയ്യുന്നിയുടെ നീരുകൂടി ചേർത്ത് നോക്കൂ. നെല്ലിക്കയും കയ്യുന്നിയും തമ്മിൽ അരച്ച് താളിയാക്കിയും ഉലുവയോടൊപ്പം കയ്യുന്നി അരച്ചു ചേർത്തും കരിഞ്ജീരകത്തോടൊപ്പം കയ്യുന്നി അരച്ചു ചേർത്തും മറ്റും തലയിൽ അത്യുത്തമങ്ങളായ ഹെയർ പാക്കുകൾ നമുക്ക് മാറി മാറി അപ്ലൈ ചെയ്യാം. ഇത് മുടിയുടെ വളർച്ചയ്ക്കും കരുത്തിനും ഒരുപാട് ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പൂന്തോട്ടത്തിൽ മറ്റ് ചെടികൾക്കൊപ്പം ഒരു ചുവട് കയ്യുന്നി കൂടി നമുക്കിനി നട്ടുപിടിപ്പിക്കാം. ഇത്രയേറെ ഗുണങ്ങളുള്ള ഈ ചെടിയെ സംരക്ഷിക്കുകയും സമഗ്രമായും സമ്പൂർണ്ണമായും ഉപയോഗിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്.